അപ്പോൾ കേസ് പൊരിഞ്ഞ മഴയ്ക്ക് ശേഷം കുറച്ച് മഴ കുറഞ്ഞിട്ടുണ്ട്. മഴ കുറഞ്ഞ സ്ഥിതിക്ക് ചാലിലും വെള്ളം കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ മീൻ പിടിക്കുമ്പോൾ സ്പോട്ട് ഇതാണ് കേസ്. അപ്പോൾ പോയപാടെ തന്നെ എനിക്ക് ഒരു ചൂട്ട കിട്ടി. നമ്മുടെ നാട്ടിൽ ഇതിന് ചൂട്ടാന്ന് പറയില്ല, നിങ്ങളുടെ നാട്ടിൽ എന്താണെന്ന് പറയുന്നത് കമൻറ്റ് ബോക്സിൽ എഴുതുക കേസ്. അപ്പോൾ രണ്ടത് കിട്ടിയത് എനിക്ക് കൂരിയാണ്. കൂരി എന്ന് പറഞ്ഞാൽ അത്യാവശ്യം ചെറിയതെന്ന് പറഞ്ഞാൽ ഏറ്റവും ചെറിയ കൂരി, അത്ര വലിയ സൈസൊന്നുമില്ല. എന്നാലും നമ്മൾ ഈ യാത്രയിൽ കിട്ടിയ ഏറ്റവും കൂടുതൽ ഈ ചൂട്ടയാണ് കേസ്. അപ്പോൾ നമ്മുടെ നാട്ടിൽ ചൂണ്ടയിടുന്നവർക്കറിയാം, ചൂണ്ടയിട്ട എവിടെ ചൂണ്ടയിട്ടാലും ഈ മീൻ കിട്ടാതിരിക്കില്ല, നമ്മുടെ നാട്ടിൽ ഉറപ്പാണ് കേസ്. അപ്പോൾ നമ്മൾ ഇനി ഈ ഇരയെ കൊടുത്തത് മണ്ണിരയാണ് കേസ്. അപ്പോൾ ചൂണ്ട പറഞ്ഞാൽ 2 രൂപ ചൂണ്ട, അതിൻ്റെ നൈസ് ചെറിയ ചൂണ്ടയാണ്. അപ്പോൾ 15 രൂപ കണ്ണി, 30 അങ്ങനെ എടുത്തിന് പൈസയിലെ കണ്ണിയാണ് ഉപയോഗിച്ചത്. അതിനിടയ്ക്ക് ഇനി നല്ലൊരു നല്ല സൈസ് വാഴ അടിച്ചു, കരിവാള. നാളെ കാണാൻ അത്യാവശ്യം നല്ല സൈസ് ഉണ്ട്. ഇന്ന് പോയാൽ നല്ല സൈസിൽ ഒറ്റൊരു മീനാണ് ഈ വാള. അപ്പോൾ അതിനിടയ്ക്ക് എന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ കിട്ടിയത് ഈ ചൂട്ട മീനാണ് കേസ്. അപ്പോൾ അതിനിടയ്ക്ക് ചെറിയൊരു ആറിലടിച്ചു. അപ്പോൾ ഇന്നത്തെ പോക്കിൽ ഇത്ര മീൻ കിട്ടി. ഇനിയുള്ളത് ഇതിന് വറുത്ത് കഴിക്കട്ടെ കേസ്. അപ്പോൾ അടുത്ത വീഡിയോ കാണാം.